നമസ്കാരം. പല ആൾക്കാരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് കാല് വിണ്ട് കീറുന്നത്. ഞാൻ ഒരുപാട് ആൾക്കാരെ ഒ പിയിൽ വന്ന് കണ്ടിട്ടുണ്ട് കാല് വിണ്ട് കീറുന്ന ഒരു പ്രശ്നമായിട്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ കാല് വിണ്ട് കീറുന്നതെന്നുള്ളതും അതുപോലെ തന്നെ ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള കുറച്ച് ടിപ്പുകളും അതേപോലെ തന്നെ ഇത് എപ്പോൾ നമുക്കൊരു ചെറിയ രീതിയിലുള്ള ഒരു ഔഷധങ്ങൾ ഇതിന് വേണ്ടി കഴിക്കണം എന്നുള്ളതൊക്കെ തന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാം. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ഈ കാല് വിണ്ട് കീറുന്ന ഒരു പ്രശ്നത്തിന് ആയുർവേദത്തിൽ പാദധാരി എന്നാണ് പറയുന്നത്. അതായത് ഇതിനൊരു പ്രധാന കാരണമായിട്ട് വരുന്നത് ഒന്നില്ലെങ്കിൽ ഒരുപാട് നേരം നടക്കുന്ന ആൾക്കാർക്ക്, ഒരുപാട് നേരം നമ്മൾ നടക്കുന്ന ആൾക്കാർ, അതേപോലെ ഒരുപാട് നമ്മൾ നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ, അമിത ഭാരമുള്ള ആൾക്കാർക്ക്, ഇത്തരത്തിലുള്ള ആളുകളിലാണ് അധികമായിട്ട്. അതുപോലെ വെള്ളം ഇടയ്ക്കിടയ്ക്ക് കാല് അശുദ്ധമായിട്ടുള്ള ജലമായിട്ടുള്ള കോണ്ടാക്റ്റ് വരുന്ന ആൾക്കാർ, കാലിലെ ചർമ്മം വല്ലാണ്ട് ഡ്രൈ ആയിട്ടുള്ള ആൾക്കാർ, അതുപോലെ നമുക്ക് കറക്റ്റ് അല്ലാത്ത വളരെ റഫായിട്ടുള്ള സർഫസ് കൂടെ നടക്കുന്ന ആൾക്കാർ, ഇത്തരത്തിൽ ചെരിപ്പുകളിൽ വരുന്ന വ്യത്യാസങ്ങൾ, ഇതൊക്കെ തന്നെയാണ് സാധാരണ രീതിയിൽ ഈ ഒരു രോഗത്തിന് കാരണങ്ങളായിട്ട് പറയുന്നത്. എന്നാൽ വളരെ ചിലരില്ലെങ്കിലും ഹൈപ്പോ തൈറോയിഡിസം കൊണ്ട്, തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തന ശരിയല്ലാത്തതുകൊണ്ടും അതേപോലെ പ്രമേഹ രോഗമൊക്കെ കൊണ്ട് ഇതിങ്ങനെ വരുന്നതായിട്ട് കാണാറുണ്ട്. ചില ആൾക്കാരിൽ ഇത് സോറിയാസിൻ്റെ ഭാഗമായിട്ട് വരെ ഇത് പ്രത്യക്ഷപ്പെടാറുണ്ട്. അല്ലെങ്കിൽ മറ്റേതെങ്കിലും അത് എക്സീമ ഒരു സ്കിന്നിനുണ്ടാകുന്ന പല കംപ്ലൈൻറ്റുകളുടെ ഭാഗമായിട്ട് ഇതേപോലെ കാല് വിണ്ട് കീറുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ കാരണം തിരിച്ചറിയുക. നിങ്ങളിപ്പോൾ ഞാൻ മുൻപ് പറഞ്ഞ പോലെ നിങ്ങൾ നടത്തം കൂടിയിട്ടോ അല്ലെങ്കിൽ റഫായിട്ടുള്ള സ്ഥലത്ത് കൂടെയൊക്കെ നടക്കുകയാണ്, അല്ലെങ്കിൽ ചെരുപ്പ് വ്യത്യാസം ശരിയായിട്ടുള്ള ചെരുപ്പല്ല ഉപയോഗിക്കുന്നത്, ഇങ്ങനത്തെ കാരണങ്ങളാണെങ്കിൽ നിങ്ങൾ ആ കാരണങ്ങൾ മാറ്റാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങളുടെ കംപ്ലൈൻറ്റ് മാറുന്നില്ല, അല്ലെങ്കിൽ അശുദ്ധിയായിട്ടുള്ള വെള്ളത്തിൽ ചവിട്ടുക, ഇതൊക്കെ ചെയ്തിട്ട് നിങ്ങളിത് കംപ്ലൈൻറ്റുകൾ മാറുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഷുഗർ ലെവലും ബ്ലഡ് ഷുഗറും അതേപോലെ തൈറോയിഡും ഒക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇനി നമുക്കിതിന് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള, വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇതെപ്പോഴും പറയണത് ഇതൊരു വാദജമായിട്ടുള്ള ഒരു രോഗമാണ്. അതായത് നമ്മൾ ത്രിദോഷങ്ങളിൽ വാദം ദോഷം അധികമായിട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ വാദ രക്തജമൊക്കെ ആയിട്ട് വരുന്ന ഒരു അവസ്ഥയാണിത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്കവിടെ വല്ലാത്ത വേദന ഉണ്ടാവാം, നടക്കുമ്പോഴൊക്കെ വേദന ഉണ്ടാവാം. കൃത്യസമയത്ത് നമ്മളിത് വേണ്ട രീതിയിൽ പരിചരിച്ചില്ല എന്നുണ്ടെങ്കിൽ പലപ്പോഴും പ്രമേഹ രോഗികളിലൊക്കെ ആണെങ്കിൽ അൾസറുകൾ പോലെ, അതായത് ഡയബറ്റിക് അൾസറുകൾ, ഡയബറ്റിക് എന്താണ് കുരുക്കൾ പോലെ ഉണ്ടായി വരാം. അല്ലാന്നുണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് അത് പഴുക്കാനുള്ള സാധ്യതയുണ്ട്, ഇൻഫെക്ഷൻ മേലെ കയറി കയറി വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലെന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ആദ്യം തന്നെ വീട്ടിൽ ചെയ്യാൻ ഏറ്റവും നല്ലൊരു ടിപ്പെന്ന് പറയുന്നത് നമുക്ക് കാലാദ്യം വൃത്തിയായിട്ട് കഴുകുക. അതിനുശേഷം നിങ്ങൾ, പല ആൾക്കാരും ഞാൻ കണ്ടിട്ടുണ്ട് ഭയങ്കര കട്ടിയുള്ള കല്ലുമ്മയൊക്കെ ഇട്ട് ഉരച്ച് കാല് കഴുകും, അങ്ങനെയൊന്നും ചെയ്യേണ്ട. ഒരു പിമി സ്റ്റോൺ മേടിക്കുക, എന്നിട്ട് അത് വെച്ച് കാല്, അല്ലെങ്കിൽ സോഫ്റ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഭാഗത്ത് കാല് ഒന്ന് പതിയെ ഉരച്ച് വൃത്തിയായിട്ട് കഴുകുക. അതിനുശേഷം ഒരു കുറച്ച് ആര്യവേപ്പില, ഒരു പിടി ആര്യവേപ്പില അല്പം വെള്ളത്തിലിട്ട് നന്നായി തിളപ്പിക്കുക. എന്നിട്ട് ആ ഒരു വെള്ളം നേരിയ ചൂടോടുകൂടി ആ വെള്ളത്തിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും അതേപോലെ ഒരു നുള്ള് കല്ലുപ്പും കൂടി ഇട്ടിട്ട് നേരിയ ഒരു ചൂടേ പാടുള്ളൂ. ആ വെള്ളത്തിൽ നമ്മൾ രണ്ട് കാല് ഇറക്കി വെച്ച് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുക. ഇതിൽ ഈ ഒരു മഞ്ഞൾപ്പൊടി അതേപോലെ ആര്യവേപ്പിൻ്റെ ഇലയും നമുക്ക് ഏതെങ്കിലും തരത്തിൽ കാലിൽ ഉണ്ടാവുന്നതായിട്ടുള്ള എന്തെങ്കിലും ഇൻഫെക്ഷനുകളോ അല്ലെങ്കിൽ ഈ വിണ്ട് കയറി നിൽക്കുന്ന സമയത്ത് പഴുക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ മാറ്റാനായിട്ട് ഇത് സഹായിക്കും. അതുപോലെ നേരിയ ഒരു ചൂടും ഉണ്ട്, അതും വളരെ നല്ലതാണ്. ഒരു വേദനയും ആ ഒരു ചൊറിച്ചിലും ആ ബുദ്ധിമുട്ടും ഒക്കെ കുറയ്ക്കാനായിട്ട് ഈ ഒരു ചെറിയ ചൂടുള്ള വെള്ളത്തിൽ ഇത്തരത്തിൽ കല്ലുപ്പ്, മഞ്ഞൾപ്പൊടി, അതേപോലെ ആര്യവേപ്പിൻ്റെ ഇല വെന്ത വെള്ളം, ഇത്രയും കാര്യത്തിൽ കാല് മുക്കി വയ്ക്കുക. ഇനിയിപ്പോൾ എല്ലാവരുടെ വീട്ടിലും, ഫ്ലാറ്റ് ഒക്കെ ഉള്ള ആൾക്കാരുടെ വീട്ടിൽ ആര്യവേപ്പിൻ്റെ ഇല ഇല്ലാന്നുണ്ടെങ്കിൽ ആര്യവേപ്പിൻ്റെ ഇലയുടെ പൊടിയോ അല്ലെങ്കിൽ നീം ഓയിൽ എന്നൊക്കെ പറഞ്ഞ് മേടിക്കാൻ കിട്ടും, അത് ഒഴിച്ചാലും മതി. ഇനിയിപ്പോൾ അതിനും പറ്റിയില്ല നിങ്ങൾക്ക് എന്നുണ്ടെങ്കിൽ ഇളം ചൂടുള്ള വെള്ളത്തിൽ അല്പം കല്ലുപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് അതിൽ കാലല്പം നേരം മുക്കി വയ്ക്കുക. അതിനുശേഷം നല്ല വൃത്തിയായിട്ട് നമ്മൾ കാല് തുടച്ചതിന് ശേഷം
നമുക്കവിടെ ഏതെങ്കിലും തരത്തിലുള്ള ആയുർവേദത്തിൽ ഒരുപാട് എഫക്റ്റീവ് ആയിട്ടുള്ള നെയ്യുകൾ ഉണ്ട്, ലേപങ്ങളുണ്ട്. ഉദാഹരണത്തിന് ശതദൗതഘൃതം, ജാത്യാധികൃതം, രസോത്തമാദി ലേപം, ഇതിലേത് വേണേലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ശതദൗതഘൃതം എന്ന് പറയുന്നത് വളരെ എഫക്റ്റീവായിട്ട് കാണാറുണ്ട്. എന്നാൽ അതേസമയം നമ്മൾ ചെറിയ രീതിയിൽ ഒരു പുകച്ചിൽ അങ്ങനെ ഒരു ഒക്കെ ഉള്ള സമയത്താണെങ്കിൽ നിങ്ങൾക്ക് ശതദൗതഘൃതം പുരട്ടാം. അല്ല, നിങ്ങൾക്ക് ഉള്ളത് അല്പം വേദന കൂടുതലാണ്, ഒത്തിരി അൾസർ വരുന്ന ഒരു ഒത്തിരി അധികം മുറിവ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നല്ലോണം വിണ്ടുകീറിയിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജാത്യാധികൃതം പുരട്ടാം. അതേപോലെ തന്നെ രസവത്തമാതി ലേപവും പുരട്ടാം. അപ്പം ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഉചിതമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് മേടിച്ച് നിങ്ങൾ പുരട്ടുക. എന്നിട്ട് നിങ്ങൾ അല്പനേരം അത് വെച്ചുകൊണ്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇത്തരത്തിൽ നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുക. ഇങ്ങനെ ഒരാഴ്ച നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു കാല് വിണ്ടുകീറുന്ന പ്രശ്നം പാടെ മാറും. ഒരു 70% അല്ലെങ്കിൽ ഒരു 80% ആൾക്കാർക്കും ഈ ഒരു ഒറ്റ കാര്യം മതി അത് മാറിപ്പോവാനായിട്ട്. പിന്നെയും ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഉള്ളിലേക്ക് ചില മരുന്നുകൾ കഴിക്കേണ്ടി വരും. അപ്പോൾ അത് നിങ്ങളെ ഉള്ളിലേക്ക് കഴിക്കുന്ന മരുന്നുകളെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ആ ഒരു പുകച്ചിൽ വേദനയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് നമുക്ക് ചന്ദനാസവം അല്ലെങ്കിൽ സാരിപ്യാദാസവം ഇങ്ങനെ ഓരോരുത്തരുടെ കണ്ടീഷൻ അനുസരിച്ച് കൊടുക്കും. അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല. ഇത്തരം കാര്യങ്ങൾ ചെയ്ത് ഇത്തരത്തിൽ ആ ഒരു ലേപം കാലിൽ പുരട്ടിയാൽ തന്നെ ഈ ഒരു പ്രശ്നം പൂർണ്ണമായിട്ടും പരിഹരിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. കാലെപ്പോഴും നല്ല വൃത്തിയായിട്ടിരിക്കാൻ നോക്കുക. ഇടയ്ക്കിടയ്ക്ക് പോയി കാല് കഴുകരുത്. ഒരുപാട് കട്ടിയായിട്ട് ഉരയ്ക്കരുത്. മൈൽഡായിട്ടേ നമ്മൾ കാല് ഉരച്ച് കഴുകാനായിട്ട് പാടുള്ളൂ. ചെറിയ തരത്തിൽ തന്നെ വിണ്ടുകീറുന്ന ഒരു ടെൻഡൻസി വരുമ്പോൾ തന്നെ അത് ഒരുപാട് സങ്കീർണമാക്കാണ്ട് അപ്പം തന്നെ ഇതേപോലെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ യാതൊരു പ്രശ്നവുമില്ല. ഈ ലേപം പോലും തേക്കേണ്ടി വരില്ല. ഇതേപോലെ ഇളം ചൂടുള്ള വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് അതിൽ കാലല്പനേരം മുക്കി വെച്ച് നന്നായി തുടച്ചെടുത്താൽ മാത്രം മതിയായിരിക്കും. വേണമെങ്കിൽ അല്പം കറ്റാർ വാഴയോ അവിടെ ഒരു എസൻസോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ മാത്രം തേച്ചാൽ മതി. അല്ലാണ്ട് മറ്റേ നെയ്യുകളൊന്നും മേടിക്കേണ്ട കാര്യം തന്നെ വരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരമായെന്ന് വിചാരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ അറിയാത്തവർക്കൊക്കെ ഈ ഒരു ഇൻഫർമേഷൻ സെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളൊക്കെ ദയവു ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരയ്ക്കും എല്ലാവർക്കും നന്ദി.